നിങ്ങളൊരു 25,000 രൂപയ്ക്ക് താഴെ നല്ലൊരു ഫ്രിഡ്ജ് നോക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് LG കമ്പനിയുടെ 2 സ്റ്റാർ മോഡൽ ഡബിൾ ഡോറിനെ പറ്റിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് LGയുടെ 2 സ്റ്റാർ റേറ്റിംഗ് വരുന്ന മോഡലാണ്. ഇതിന്റെ മോഡൽ നെയിം എന്ന് പറയുന്നത് N292 DPZY എന്നാണ് ഇതിന്റെ മോഡൽ നെയിം ആയിട്ട് വരുന്നത്. 2023 ഏറ്റവും ലേറ്റസ്റ്റ് സീരീസ് ആണ് ഈ ഒരു മോഡൽ. ഇത് 242 ലിറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ വോളിയം എന്ന് പറയുന്നത്. ഇതിന്റെ കൺസപ്ഷനിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരു ആനുവലിൽ ഏകദേശം 267 യൂണിറ്റ് ആണ് ഒരു വർഷത്തിൽ ഇതിന്റെ കറന്റ് കൺസപ്ഷൻ ആയിട്ട് നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 25,000 രൂപ പ്രൈസിലൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതിൽ നല്ലൊരു മോഡലാണ് LGയുടെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഇതിന്റെ ഫ്രീസർ സെക്ഷൻ ആണ്. ഇതാണ് ഇതിന്റെ ഫ്രീസർ സെക്ഷൻ വരുന്നത്. ഡബിൾ ഡോറിനെ സംബന്ധിച്ച് നമുക്ക് ഫ്രീസറിൽ നമ്മൾ വെക്കുന്ന ഫുഡ് മാത്രമാണ് ഫ്രോസ്റ്റ് ആവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല സ്പേസ് തന്നെ ഫ്രീസറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രീസറിന്റെ കൺട്രോളിംഗ് ആവട്ടെ, ഇതിന്റെ ഫ്രീസറിന്റെ ഉള്ളിൽ തന്നെയാണ് ഫ്രീസർ കൺട്രോളിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണേ. അതിൽ നമുക്ക് മിനിമം അതുപോലെ തന്നെ ഒരു മാക്സിമം നോർമലി വരെയുള്ള ഫ്രീസിങ് കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഐസ് ക്യൂബ് മേക്കറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലാണെന്നുണ്ടെങ്കിൽ ചെറിയ 2 തട്ടുകളാണ് ഇതിൽ കൊടുത്തിരിക്കണേ. ഇതാണ് ഇതിന്റെ ഫ്രീസർ സെക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ഫ്രീസറിന്റെ ഉപയോഗം ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ ഒരു സ്റ്റിക്കറിംഗ് ഇതിൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓരോ സീസൺ അനുസരിച്ച് കറക്റ്റായിട്ട് ആ ഒരു ടെമ്പറേച്ചറിൽ ഇടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രിഡ്ജ് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിന്റെ ഫ്രിഡ്ജ് സെക്ഷൻ ആണ്. ഇതാണ് ഇതിന്റെ ഫ്രിഡ്ജ് സെക്ഷൻ വരുന്നത്. ഏകദേശം 3 ഗ്ലാസ് ട്രേകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയിലായിട്ട് നല്ല ലാർജ് സ്പേസ് ആയിട്ടുള്ള വെജിറ്റബിൾ ബോക്സ് വരുന്നുണ്ട്. ഇതിന്റെ 3 ഗ്ലാസ് ട്രേ നമുക്ക് എടുക്കാൻ പറ്റിയ മോഡലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ ഫ്രിഡ്ജിന്റെ കൺട്രോളിംഗ് എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് വരുന്നത്. ഇതിലും നമുക്കൊരു മിനിമം മാക്സിമം ഒക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻസ് ഇതിന്റെ ഉള്ളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു LED ലൈറ്റ് ആണ് ഇവിടെ ഈ ഒരു സൈഡിലായിരിക്കും വരാം. ഒരിക്കലും ഡബിൾ ഡോറിൽ ഫ്രീസറിന്റെ ഉള്ളിൽ ലൈറ്റ് വരുന്നില്ല. ഫ്രിഡ്ജിന്റെ ഭാഗത്ത് മാത്രമാണ് നമുക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഇനി ഇതിന്റെ നമുക്ക് ഡോർ സെക്ഷനിലേക്ക് നോക്കുമ്പോൾ ഇതാണ് ഇതിന്റെ ഫ്രിഡ്ജിന്റെ ഭാഗത്തുള്ള ഡോർ സെക്ഷൻ. നമുക്കൊരു 2 ലിറ്ററിന്റെ ബോട്ടിൽ വെക്കാനായുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഇതിന്റെ എഗ് ട്രൈയും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ വാറന്റി കാർഡ് ഈ ഒരു വെജിറ്റബിൾ ബോക്സിനുള്ളിലായിരിക്കും ഉണ്ടാവുക. വെജിറ്റബിൾ ബോക്സ് ആണെങ്കിൽ അത്യാവശ്യം ലാർജ് സ്പേസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതിൽ നല്ലൊരു മോഡൽ തന്നെയാണ് ഈ LGയുടെ ഈ ഒരു 2 സ്റ്റാർ മോഡൽ. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സ്റ്റീൽ ഫിനിഷിംഗ് കളറാണ്. അതുകൊണ്ട് തന്നെ കളർ കാര്യങ്ങളൊക്കെ മങ്ങുക അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഈ ഒരു കളറിന് വരുന്നില്ല. അപ്പൊ നിങ്ങളൊരു 25,000 രൂപയ്ക്കൊക്കെ നല്ലൊരു ഫ്രിഡ്ജ് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. കാരണം നല്ലൊരു മോഡൽ തന്നെയാണ് LGയുടെ ഈ ഒരു മോഡൽ. ഇന്ന് നിലവിൽ മാർക്കറ്റിൽ ഏകദേശം 25,000 രൂപയ്ക്കൊക്കെ കൂടുതലായിട്ട് മൂവ്മെന്റ് ഉള്ള ഒരു മോഡലാണ് ഈ ഒരു മോഡൽ.